എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇൻ്റൽസാറ്റ് 17 66 ഡിഗ്രി ട്രാക്ക് ചെയ്തിരിക്കുന്നത് കണ്ടല്ലോ. സ്റ്റാൻഡ് ഇല്ലാതെയാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു, ഔട്ടറും ഇന്നറും നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ഒറിജിനൽ പോക്കൽ ലെങ്ത് പോയി. പോക്കൽ ലെങ്ത് അതേ അളവിന് 3 എണ്ണം ഉണ്ടാക്കി ഈ രീതിയിൽ ട്രാക്ക് ചെയ്തു സ്റ്റാൻഡ് ഇല്ലാതെ. അത് വെച്ചിരിക്കുന്ന LNB സോളിഡിൻ്റെ LNB ആണ്. നമുക്ക് 3 TP നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. 4600, 40, 25 അതേപോലെ തന്നെ ജനത്തിൻ്റെ TP. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കല്ല് കുത്തനെ വെച്ചിട്ടുള്ള, സൈഡിൽ 2 കല്ല് പരത്തി വെച്ചിട്ടുള്ള ഈ രീതിയിലാണ് ചെരിച്ച് വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ സ്ക്രൂ ചെയ്തതാണ്, സൈഡിൽ കണ്ടാൽ തന്നെ അറിയാം. കല്ലുമ്മല് സ്ക്രൂ ചെയ്തുകൊണ്ട് ഡിഷ് ഇളകൊന്നുമില്ല. സാധാരണ നമ്മൾ കേബിൻ്റെ ഡിഷിൻ്റെ സ്റ്റാൻഡൊക്കെ പിന്നെ സ്ക്രൂ ചെയ്യുന്ന പോലെ ചെയ്ത് വെച്ചാൽ മതി, കാറ്റ് പിടിച്ചാലൊന്നും ഇളകൂല. ഈ രീതിയിലാണ് ചെയ്തത്, കണ്ടല്ലോ. ബാക്കിൽ 2 കല്ലാണ് കുത്തനെ വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ചിട്ടും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം, കണ്ടല്ലോ. 2 കല്ല് കുത്തനെ ബാക്ക് സൈഡ് വരുന്നത്, ഫ്രണ്ട് വരുന്ന 2 കല്ല് പരത്തി വയ്ക്കുക. സ്റ്റാൻഡ് പൊതുവെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ ആളുകൾ ഒന്നൊക്കെ നമുക്ക് പഴയ മാർക്കറ്റിലേക്ക് കൊടുക്കും. പഴയ സാധനം എടുക്കുന്ന അവരെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നേരെ ഉപേക്ഷിക്കുക, അവിടെ കിടക്കുക എന്നുള്ളതാണ്. അത് വീണ്ടും ഒരു ഉപകാരത്തിൽപ്പെടാത്ത രീതിയിലുള്ള സാധനം കിടക്കും. നമുക്ക് സ്റ്റാൻഡില്ലാതെ ഇങ്ങനെയും ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോസ് കൂടി ഞാൻ പറയുന്നത്. നമുക്ക് സിഗ്നൽ കുറവുള്ള സാറ്റലൈറ്റ് തന്നെ ഇൻ്റർസാറ്റ് 17 തന്നെ 66 ഡിഗ്രി തന്നെയാണ് ഇതിനെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സാറ്റലൈറ്റും ഇതേപോലെ ട്രാക്ക് ചെയ്യാം. സ്റ്റാൻഡിൽ ഏതാ നിങ്ങൾ അത് ഉപേക്ഷിക്കാൻ നിൽക്കരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസ് വിടാൻ കാരണം ഞാൻ. പ്ലേറ്റിന് ഒരു കംപ്ലൈൻറ്റും ഇല്ല, സ്റ്റാൻഡ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നല്ല റൈറ്റ് വന്നപ്പോൾ അവർ സ്റ്റാൻഡിൽ ഏതാ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ആ രീതിയിലാണ് LNB ഒക്കെ പുതിയത് വാങ്ങി അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ചാനലുകളിലുള്ള TP 3 TP നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പം ഇങ്ങനെയും നമുക്ക് ട്രാക്ക് ചെയ്യാം. സിഗ്നൽ കുറവ് ഇപ്പോൾ കൈരളിൻ്റെ TP ആണ്, അത് കിട്ടുന്നില്ല. അതേപോലെ തന്നെ കേരള വിഷൻ അങ്ങനെയുള്ള TPകളും കിട്ടുന്നത്, പ്രധാനപ്പെട്ട 3 TP കിട്ടുന്നുണ്ട്. അത്യാവശ്യം ചാനൽസിലുള്ള TP ആണ് 40, 25 അത് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും കിട്ടും. നല്ല പഴയ ഡിഷൊക്കെ നല്ല സിഗ്നലായിരിക്കും, സ്റ്റാൻഡ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് നോക്കാം, നല്ല സിഗ്നൽ കിട്ടും. ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, സ്ക്രൂ ചെയ്ത് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, കല്ലുമ്പോൾ തന്നെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ ഡിഷ് ഇളകണ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ സിഗ്നൽ ഞാൻ മീറ്ററിൽ കാണിക്കാം. TVയിൽ കാണിക്കാനുള്ള ഒരു സൗകര്യം ഈ വീട്ടിലില്ല, അപ്പോൾ നമ്മൾ മീറ്ററിൽ കാണിക്കുക. അതിൻ്റെ സിഗ്നൽ നല്ല രീതിയിൽ സിഗ്നൽ കിട്ടുന്നുണ്ട്. ഈ വീഡിയോസ് കണ്ടിട്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഡിഷ് ഉപേക്ഷിക്കരുത്, തീർച്ചയായിട്ടും ഇങ്ങനെങ്കിലും പിടിക്കാൻ നോക്കുക. സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെങ്കിലും ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോസ് കൂടി കാണിക്കുന്നത്. സിഗ്നൽ നോക്കാം. 4600, 59% കാണിക്കുന്നുണ്ട്. 4600, 59% ഈ വീഡിയോസ് ചെയ്തിരിക്കുന്നത് തിരൂരങ്ങാടി തന്നെയാണ്. തിരൂരങ്ങാടി ആണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. 2 TP 40, 26, 54% കാണിക്കുന്നുണ്ട്. 40, 26, 54% ഒരു പുതിയ ഡിഷ് വയ്ക്കുമ്പോൾ, 6 ഫീറ്റിൻ്റെ ഡിഷ് വയ്ക്കുമ്പോൾ കിട്ടുന്ന ഏകദേശം ഇപ്പോഴത്തെ ലെവലില് സിഗ്നൽ കിട്ടുന്നുണ്ട്. 39, 66 ജനത്തിൻ്റെ TP, ഇത് 58%. അപ്പം നല്ല രീതിയിൽ സിഗ്നൽ കിട്ടുന്നുണ്ട്. അപ്പം ഇതേപോലെ നിങ്ങളും ട്രാക്ക് ചെയ്ത് നോക്കുക.